ഹായ് ഗൈസ്, സുമസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മുല്ലപ്പെരിയാറാണ്. മുല്ലപ്പെരിയാർ ഡാം ഇന്ന് തുറക്കുന്നുള്ള ഇത് പറഞ്ഞിട്ട് 7 മണിക്ക് തുറക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ 7:30 ആയിട്ടുണ്ട്. ഞാൻ ലൈവ് വന്നിരുന്നു, ജസ്റ്റ് ആദ്യമായിട്ട് വന്നതാണ്. അപ്പോൾ അതിലെന്തൊക്കെ പറയുമ്പോണ്ടെന്ന് എനിക്കറിയില്ല, കുറച്ച് നേരം വന്നുള്ളൂ. കാരണം 8 മണിയൊക്കെ അവിടെ വെള്ളം എത്തുമ്പോൾ തന്നെ ഞാൻ ഇപ്പോൾ വള്ളക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ പത്രക്കാരും കാര്യങ്ങളും ചാനലുകാരും ഒക്കെ ഉള്ളത് ഇവിടെ തന്നെയാണ്. അപ്പോൾ ഒരു 8 മണിയൊക്കെ ആവും, എന്തായാലും ഇവിടെ 1 മണിക്കൂർ പിടിക്കും വെള്ളം എത്താനെന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അതിൻ്റെ വരണ കാഴ്ചകൾ, ഇപ്പോൾ വെള്ളം ഇവിടെ എന്തായാലും പൊങ്ങും. ഇപ്പോൾ ഈ കാണുന്നത് ഈ ലെവലിലുള്ളതാണ്, ഇപ്പോൾ സാധാരണ വെള്ളമുള്ളൂ, താഴെ കിടക്കാം. പക്ഷേ വെള്ളം വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഉള്ളോട്ട് കയറി വരും, പൊക്കം വരും എന്നുള്ളതൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ എല്ലാവരും അതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഉള്ളവരുടെ കാര്യങ്ങളൊക്കെ ഇത്തിരി ദുസ്സഹമായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലോട്ട് കിടക്കാം. വാർഡ് മെമ്പർ ആണല്ലോ അവിടെ. എന്താ പേര് മാഡത്തിൻ്റെ? ഷീല. ഷീല, ഇപ്പോൾ തുറന്നു വിട്ടെന്നാണോ? തുറന്നു വിട്ടെന്നാണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷെ വെള്ളം ഇവിടെ ഒഴുകി എത്താനായിട്ട് ഒരു ഏകദേശം അരമണിക്കൂറാവും. ഇവിടെയുള്ള പ്രദേശവാസികൾ എല്ലാവരും ഇവിടെ ജാഗരൂകരായിട്ട് നിൽപ്പുണ്ട്. 3 ദിവസമായിട്ട് ഞങ്ങൾ ഈ ഏരിയയിൽ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി. 137 വീടുകളുണ്ട്. ജനവാസ മേഖല തുടങ്ങുന്നത് വള്ളക്കടവ് തുടങ്ങി നമ്മുടെ എൻ്റെ വാർഡ് അവസാനിക്കുന്ന ചപ്പാത്ത് വരെയാണ്. അവിടെ വരെയുള്ള എല്ലാ വീടുകളിലും കയറി എല്ലാവർക്കും ആവശ്യമായ ബോധവൽക്കരണം നടത്തിയിട്ടുണ്ട്. കൂടാതെ ഭിന്നശേഷിക്കാരായ ആളുകളുണ്ട്, വൃദ്ധരുണ്ട്, രോഗികളുണ്ട്. അവരെല്ലാം ഞങ്ങൾ ഇന്നലെ തന്നെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ 2018 പോലെ വലിയൊരു പ്രളയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്. ആ പ്രളയത്തിൽ എല്ലാ ആളുകളുടെയും വീടുകളിലെല്ലാം വെള്ളം കയറുകയും വിലപിടിപ്പുള്ള സാധനങ്ങളും ആടുമാടുകളും എല്ലാം വെള്ളത്തിൽ ഒഴുകി പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഇവിടുത്തെ ആളുകൾ, ഞാൻ ഉൾപ്പെടെ, ഞാൻ ഈ ആറിന്റെ തീരത്ത് തന്നെയാണ് താമസിക്കുന്നത്, ഞങ്ങളെല്ലാവരും വലിയ ആശങ്കയിലാണ്. പുതിയൊരു ഡാം എന്നുള്ള ഒരു ആവശ്യമാണ് നമ്മൾ മുമ്പോട്ട് വെക്കുന്നത്. തമിഴ്നാടിന് വെള്ളം കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം വേണം എന്നുള്ള ഒരു ആവശ്യമാണ്. അവിടുത്തെയും കുറെ ജില്ലകൾ അവിടുത്തെ ഈ വെള്ളത്തിന്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. അവർക്ക് വെള്ളം കൊടുത്തുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനങ്ങളുടെ ആശങ്ക ഒഴിവാക്കുക, ഞങ്ങൾ വളരെ ഭീതിയിലാണ്. ഈ നമ്മൾ ഇത്രയും വയസ്സായ ആളുകളെ ഇവരെയൊക്കെ പിടിച്ചുകൊണ്ട് പെട്ടെന്നൊരു എന്തെങ്കിലും ഒരു ഡിസാസ്റ്റർ ഉണ്ടായാൽ നമുക്ക് എങ്ങോട്ടും പോകാനില്ല. എല്ലാ എസ്റ്റേറ്റിലെ ആളുകളും പാവങ്ങളും തോട്ടം തൊഴിലാളികളും ഒക്കെ ആയിട്ടുള്ള ആളുകളാണ്. ഒരു പെട്ടെന്നൊരു അത്യാഹിതം എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് പോകാനുള്ള, അത് മറ്റ് സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഒരു ദുരന്തം ഉണ്ടായാൽ ഏതെങ്കിലും രീതിയിൽ രക്ഷപ്പെട്ടു. നമുക്ക് ഇവിടെ ഒരു ചപ്പാത്തിൽ ഒരു വലിയ പാലം ഉള്ളത് കൊണ്ട് വെള്ളം കയറിയാൽ ആദ്യം പാലം ബ്ലോക്ക് ആവും, നമുക്ക് ഇവിടുന്ന് കടന്നു പോകാൻ തന്നെ സാഹചര്യം ഉണ്ട്. ഈ വർഷം വെള്ളം തുറന്നു വിടുന്ന ഇത്രയും നേരത്തെ 138 അടിയിലെ തുറന്ന് വിടാൻ തീരുമാനിച്ചത് എന്തായാലും വളരെ നല്ല കാര്യം തന്നെയാണ്. നിലവിലും അധികം വെള്ളം കയറാൻ ഒരു സാധ്യതയില്ല. പക്ഷെ ആളുകളെല്ലാം ഇറങ്ങി വെളിയിൽ നിൽപ്പുണ്ട്. വീടുകളിലെ സാധനങ്ങൾ നമുക്ക് ആളുകൾക്ക് മാറാനേ പറ്റുള്ളൂ. സാധന സാമഗ്രികളെല്ലാം വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. മഴയും കൂടെ തുടരുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും. ഇത്തവണ അത്ര വലിയ ബുദ്ധിമുട്ട് നമുക്ക് തോന്നുന്നില്ല. എന്തായാലും ഗവൺമെന്റുകൾ, കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും എല്ലാവരും ഒരു അനുകൂലമായ തീരുമാനം, ഉന്നതാധികാര സമിതിയുണ്ട്, അവരും ജനങ്ങളുടെ ആശങ്ക എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഒരു ഡാം ഒരു തകർച്ചയിലെത്തിയാൽ, അതായത് 125 വർഷം പഴക്കമുള്ള ഒരു ഡാം, 50 വർഷം കാലാവധി പറഞ്ഞിട്ട് 125 വർഷം പഴക്കമുള്ള ഒരു ഡാം, ടെക്നോളജിയിൽ പണിതിരിക്കുന്നതാണ്. അപ്പൊ അത് അതിന്റെ ഒരു ആശങ്ക നമുക്കുണ്ട്, എന്താണോ എന്ന് പ്രെഡിക്ട് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അവിടെയുള്ള ഒരു കൃത്യമായ വിവരം നമുക്ക് എല്ലായ്പ്പോഴും കിട്ടാനും ബുദ്ധിമുട്ടുണ്ട്. നൗഷാദ്. അപ്പൊ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ആശങ്കപ്പെടാനും, കാരണം കഴിഞ്ഞ
അപ്പൊ നിലവിൽ ഇതുവരായിട്ടും പേടിക്കാനുള്ള ഒരു സാഹചര്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് അവിടുത്തെ വാർഡ് മെമ്പറും ഒക്കെ നമ്മളോട് പറഞ്ഞത്. അതെല്ലാം നമുക്ക് വെള്ളം വരുന്നത് നോക്കാം. അവിടെ കാണുമ്പോൾ ഒരു പാലം ഉണ്ടല്ലോ, ആ പാലം എന്താ ലെവലില് വരും? മുങ്ങത്തില്ലല്ലോ അല്ലെ? മുങ്ങിയായിരുന്നല്ലോ. അത് നല്ല വെള്ളപ്പൊക്കം വന്ന ടൈമിൽ ഡീ തുറക്കുന്നതിന്റെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അത് പോലീസൊക്കെ കണ്ട അവിടെ ബാക്കിയല്ലേ നമുക്ക് പോകാനും ഡി ഒരൊറ്റ വഴി തന്നെ ഉള്ളു. ഓ അങ്ങനെ ഇതിപ്പം 6 കിലോമീറ്റർ 7 കിലോമീറ്റർ എന്നാല് പരിയാടിച്ചല്ലോ. അപ്പൊ കാട് വഴി തന്നെയാണോ അല്ലെങ്കിൽ എസ്റ്റേറ്റ് റോഡാണോ? നല്ല സ്ഥലം വഴിയാണോ സ്ഥലം? ഏതാ വരുന്നതാണല്ലേ. ഗസി കാണുന്നതാണ് ചെക്ക് പോസ്റ്റ്, വള്ളക്കടവിൻ്റെ അവിടെയുള്ള ചെക്ക് പോസ്റ്റാണ്, ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് മുകളിലേക്ക് കയറ്റി വിടില്ല. അപ്പോൾ ഇവിടെ നിന്നാണ് ഡാമിലേക്ക് ഉള്ള എൻട്രൻസ്. അപ്പോൾ ഇതിവിടെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയേക്കാണ്. ഇവിടെ നിന്ന് ആരും അങ്ങോട്ട് വിടില്ല, എല്ലാവരും ഇവിടെ തന്നെയാണ് സ്റ്റേ. എന്റെ പേര് ജോസ്. ജോസ്, ഇവിടെ എത്ര കാലമായിട്ടുള്ള? ഞാൻ ചെറുപ്പം തൊട്ട് ഇവിടെ ആണല്ലേ. പണ്ട് കാലങ്ങളിൽ ഇങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു? പണ്ട് കാലങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെ ഡാം തുറന്നു വിടുന്ന ഒരു വർഷങ്ങളായിട്ട് ഇത് പിന്നെ മണ്ണിട്ട് ഇത് സ്പില്ല് തുറന്നു വെച്ചേക്കുവായിരുന്നു. ഇതിപ്പോ ഒരു 10 വർഷം ആയാലും ഷട്ടർ അടയ്ക്കാൻ തുടങ്ങി. മറ്റേ ഷട്ടർ അടയ്ക്കത്തില്ലായിരുന്നു. ഷട്ടർ അടയ്ക്കാതെ തന്നെ വരുന്ന 36 മേളോട്ട് വരുന്ന വെള്ളം ഓട്ടോമാറ്റിക് ആയിട്ട് പോരുമായിരുന്നു. അന്നേരം നമുക്ക് വിഷയമില്ല, ഒരു മിനിമത്തിൽ വെള്ളം ഇങ്ങനെ വന്നോണ്ടിരിക്കും, അത് തുറന്നു വെച്ചേക്കുമായിരുന്നു. അത് കഴിഞ്ഞാണ് പിന്നെ ഈ തമിഴ്നാട് മണ്ണിട്ട് പൊക്കി മണ്ണിട്ട് പൊക്കി അത് കഴിഞ്ഞാണ് പിന്നെ ആ മണ്ണ് മാറ്റിയിട്ടാണ് പിന്നെ ഷട്ടറെല്ലാം താക്കാൻ മണ്ണ് മാറ്റിയിട്ട് പിന്നെ ഷട്ടറെല്ലാം താത്ത് അങ്ങനെ ഇതായിരുന്നു. പൈലിപ്പിള്ളയൊക്കെ പൈലിപ്പിള്ള അതിനുമ്പേ ആരാണ് പൈലിപ്പിള്ളക്ക് മുമ്പേ പണി തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ തമിഴ്നാടുകാർ ഒരാൾ പണി തുടങ്ങി ഈ ഇതിൻ്റെ ബലം കൂട്ടാൻ വേണ്ടി. ഓ ശരി. അങ്ങനെ കൂട്ടി കൂട്ടി കോൺക്രീറ്റ് ഇട്ട് ബലം കൂട്ടി എന്ന് പറഞ്ഞാൽ അതൊന്നും പറയാതെ എൻ്റെ ഇരട്ടി ഒഴുകി. ആ മറ്റേത് പഴയ സാധനം ഒരുപാട് ഒഴുകി പോവാം. ഇതിപ്പം ഈ അഴിച്ച് ചെല്ലുന്നത് ഒഴുകി പോവാം, ആരും അറിയുന്നില്ല. ഓരോ വർഷം 10-35 ടണ്ണ അത്രേ പോണെന്ന് പറഞ്ഞു ഒഴിപ്പിക്കൊണ്ടിരിക്കുക. ഈ നമ്മള് അവര് സിമെന്റ് അടിച്ചിറക്കുന്നത് കംപ്രസർ വെച്ച് സിമെന്റ് അടിച്ചിറക്കുന്നു. ഈ സിമെന്റ് അടിച്ചിറക്കുന്നതും അത് അതുകൂടെ ഒഴുകിപ്പോവാണ്. ഇത് ചെന്ന് ഏതെങ്കിലും വെടയിലോട്ടായിരുന്നു ആ വെള്ളം ഒഴുകുന്ന ആ വെള്ളത്തിൽ കൂടെ വെള്ളം ഇത് ഒഴുകിപ്പോവാ. പിന്നെ ഉറപ്പിച്ചു നമുക്ക് പറയാം വിശ്വാസം. എന്നാ പറഞ്ഞാലും തമ്പുരാന്റെ ഒരു കരുണയും പിന്നെ പഴയ കാലത്ത് പണിത് ആയതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ചെയ്തതായോണ്ട് ഇത് നിൽക്കുന്ന അല്ല ഇത് എമ്പണ്ടേ പോയി. എന്തായാലും ഇവിടെ എത്തുമ്പോ
തുണി കഴുകിയിരിക്കാൻ പിന്നെ പിന്നെ സമയമാകുന്നു ഒരു രാത്രി മഴ ഉണ്ടായിരുന്നെങ്കിൽ കുറയണം ഇതെല്ലാം ആറായിരുന്നു കേട്ടോ. ഈ മരം എല്ലാം നിൽക്കുന്ന ആറായിരുന്നു. അത് മുഴുവൻ വന്ന് ഈ മണ്ണ് കേറി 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 മരങ്ങൾ വായി എല്ലാം നികന്നു പോയി. ആറ് നികന്നു പോയി. അതാ ഇത്രയും വലിയ വിഷയമായിട്ട് ആറ് നികന്നു പോയി. ഇതൊക്കെ ആറായിരുന്നു. ഈ സൈഡ് ഉണ്ടല്ലോ, ഈ കാണുന്ന ഈ സൈഡെല്ലാം ആറായിരുന്നു. പക്ഷെ മണ്ണ് വന്ന് ശരിക്കും വേനൽക്കാലം ആകുമ്പോഴത്തേക്കും വെള്ളം തീരുന്നുണ്ടാവില്ല, തീർത്തില്ല വന്നോണ്ടിരിക്കും. അടാമ ചെറിയ തുറന്ന് ഇട്ടേക്കണോണ്ട് അങ്ങനെ തരില്ല. പിന്നെ ഈ കുഴിക്കാത്തൊക്കെ ഉള്ളു വെള്ളം. ശരിക്കാ മുല്ലപ്പെരിയാറിന്ന് പറഞ്ഞ വെള്ളം തന്നെയല്ലേ വന്നിട്ട്? ഇത് മുല്ലപ്പെരിയാറിന്ന് വരുന്നുണ്ട്. പിന്നെ സത്രത്തിൽ നിന്ന് വരുന്നുണ്ട്. സത്രം വരുന്ന സത്രത്തും ഇങ്ങോട്ടുള്ള വെള്ളം ഈ ഇതിലൂടെ വരുന്നത്. അത് ആദ്യം ഡാമിൽ പോകുന്നില്ല, ഇതിലെ നേരിട്ട് വരുന്ന ഈ തോട സത്രത്തിൽ നിന്ന് വരുന്ന അപ്പുറത്തു നിന്ന് വരുന്നത് നമ്മുടെ പുല്ലുമേടുണ്ട്. പുല്ലുമേടിന്റെ ഇങ്ങനെ സൈഡിലോട്ടുള്ള വെള്ളമാണ് വരുന്നുണ്ട്. തെങ്കാഞ്ചി എന്ന് പറയുന്നത് ആ വെള്ളം കൂടെ വരുന്നുണ്ട്. ഗവി നേരെ പോയാൽ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ 4 കിലോമീറ്റർ അപ്പുറത്ത് 4 കിലോമീറ്റർ അല്ല 4 മൈലിന് അപ്പുറത്ത് 4 മൈൽ എന്ന് പറഞ്ഞത് ആ 4 മൈൽ തൊട്ടുള്ള വെള്ളം ഇങ്ങോട്ടാണ് വരുന്നത്. 4 മൈൽ തൊട്ടുള്ള വെള്ളം പുല്ലുമേട് തൊട്ടുള്ള പുല്ലുമേടിന്റെ ഇങ്ങ സൈഡ് തൊട്ടുള്ള വെള്ളം എല്ലാം ഇങ്ങോട്ടാണ് വരുന്നത്. അത് ഈ തൊട്ടി അത് ആറ്റിക്കൂടെ നേരിട്ട് പോലും അല്ല ആ ഡാമിൽ പോകും. അന്നേരം വെള്ളം ഇവിടെ കൂടും ഓട്ടോമാറ്റിക്കായിട്ട്. പിന്നെ മാധ്യമ പ്രവർത്തകരൊക്കെ ആണെങ്കിൽ ഇവിടെ അറിയത്തില്ല. പാസ് ഉണ്ടെങ്കിൽ ഇവിടെ ശബരിമല റൂട്ട് അപ്പൊ ശബരിമല റൂട്ട് നേരത്തെ ഇതിലെ പോയി പുല്ലുമേട് വഴി 4 മൈൽ എന്ന് പറഞ്ഞ 4 മൈൽ അപ്പുറത്ത് 4 മൈൽ എന്ന് പറഞ്ഞ് കയറി അങ്ങോട്ട് പോയിരുന്നു. ബസ് പുല്ലുമേട് വരെ ചെല്ലായിരുന്നു. ബസ്സേലോ നമ്മുടെ വണ്ടി ഏതാണെങ്കിൽ ഇപ്പം വിടത്തില്ല. നൂറ്റിരണ്ട് പേര് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വിടില്ല. അല്ലെങ്കിൽ നേരിട്ട് അവിടം വരെ ണെങ്കിൽ പോവാം, അല്ലാണ്ട് പ്രൈവറ്റ് ബസ്സിന് വണ്ടിക്ക് പോവാൻ പറ്റില്ല. പാസ് എടുക്കണം അല്ലേ? ഓ ശരി. പാസ് എടുക്കാന്ന് പറഞ്ഞാൽ അപ്പം പാസ് തണ്ടിപ്പുണ്ട്. പിന്നെ അവരുടെ വണ്ടി പോകുന്നുണ്ട്. ഇവിടുന്ന് ബസ്സുണ്ട്, ബസ്സുണ്ട്, ഫോർസിന്റെ ബസ്സുണ്ട്. അവിടെ നിന്ന് അവര് ടിക്കറ്റ് അവരുടെ ടിക്കറ്റ് കാണിച്ച് ഇറങ്ങി ടൈമിംഗ് എങ്ങനെയായിരിക്കും? ടൈമിംഗ് രാവിലെ 9 മണിയാണ്. ഓ ശരി. 9 മണി തിരിച്ചു വന്ന് ഉച്ചയ്ക്ക് 3:30. ഫുഡൊക്കെ ഉണ്ടോ? അല്ലേ അതാണ്ടോ കടയൊക്കെ ഉണ്ട്. അല്ല 300 രൂപയ്ക്ക് 300 രൂപയ്ക്ക് ഫുഡുണ്ട്. ഫുഡില്ല, ഫുഡില്ല. കാണിച്ച് തിരിച്ചുകൊണ്ടുവരും. ഗൈസ് അപ്പോൾ നമ്മൾ ഒരു 9:30 വരെ നിന്നിട്ടും വലിയ കാര്യമായിട്ട് വെള്ളം കൂടുതലും കാര്യങ്ങളും വെള്ളപ്പച്ചിലും കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം എല്ലാവരും മൂവി തുടങ്ങി. അപ്പോൾ ഞങ്ങളും മൂവിയാണ്. അപ്പോൾ ഇനി ഇവിടെയുള്ള ബാക്കിയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.